ഹലോ. അപ്പോൾ ഇന്നൊരു ഇലക്ട്രിക് മെഷീൻ്റെ അൺബോക്സിംഗ് ആട്ടോ. ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. 1500-നുള്ളിലാണ് അയക്കണത്. ഓഫർ പോണത് കൊണ്ട് തന്നെ വേരിയേഷൻസ് ഉണ്ടാവും റേറ്റിൽ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു നൂലിൻ്റെ ബോക്സാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ടേപ്പും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമുക്കിതിൽ ഒരുപാട് ഹെവി ആയിട്ടുള്ളതൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലെ പേർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. 3 മന്ത്സാണ് നമുക്ക് അവർ വാറണ്ടി തരണത്. അപ്പോൾ അതിനുള്ളിൽ അതിനുശേഷം എങ്ങനെ ചീത്തയായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് ഓണാക്കാനായിട്ട് സൈഡിൽ ഓൺ ഓഫിൻ്റെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാണ്ട് നമുക്ക് കാലിൽ ചവിട്ടി യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനം, ഒരു മോട്ടർ പോലത്തെ ഒരു സാധനം ഇതിലുണ്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണ ചാർജറൊക്കെ നമ്മുടെ ഫോണിൽ പ്ലഗ് ചെയ്യണ പോലെ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ചാർജർ ഉപയോഗിക്കാൻ പറ്റുന്ന ചാർജർ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സാധനം ഉപയോഗിക്കാനേ പറ്റില്ല. എക്സ്ട്രാ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് ചിന്തിച്ചിട്ട് വാങ്ങിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ